ഹായ് ഹലോ 3 ബട്ടർഫ്ലൈസ് വ്ളോഗിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചക്ക റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ വരിക്കച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്തും മധുരമുള്ള നല്ല വരിക്കച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു 10-25 ചുളയുണ്ടിത്. അതുകൊണ്ട് ഞാൻ നല്ലൊരു ആവിയിൽ വേവിച്ച ഒരു ചക്കയപ്പമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ പലഹാരം രാവിലെ കഴിക്കാനും പിന്നെ 4 മണിക്ക് ചായയുടെ കൂടെ നമുക്ക് കഴിക്കാനും ഒക്കെ നല്ലൊരു പലഹാരമാണ്. എണ്ണയൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ആവിയിൽ വേവിച്ചെടുത്തതായതുകൊണ്ട് നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ചക്ക എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു വലിയ മുറി തേങ്ങ ചിരകിയതാണ്. പിന്നെ ആവശ്യത്തിന് ശർക്കര, 2 കപ്പ് മാവ് എടുത്തിരിക്കുന്നത് ആട്ടമാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം ഇതിലേക്ക് ഒരു 6 ചെറിയ ഏലക്ക എടുത്തിട്ടുണ്ട്. അത് ഈ ചക്ക മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ ഈ ചക്കയുടെ കൂടെ തന്നെ ഈ ഏലക്കയും കൂടെ ഇട്ടാണ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു 6 ഏലക്ക ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സിയിൽ വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തതാണിത്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. വെറും ചക്ക മാത്രമാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടണം. കുറച്ച് ഉപ്പ് മതി. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഉപ്പിടുന്നത്. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ കൂടുതൽ ഇടുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. ഇനി ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര എന്ന് പറയുമ്പോൾ മധുരം ആവശ്യത്തിനാണ് ഇടുന്നത്. അതിനൊരളവില്ല. എത്രത്തോളം വേണോ അത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ എടുക്കുന്ന ചക്കയ്ക്ക് നല്ല മധുരമുണ്ടെങ്കിൽ അതനുസരിച്ച് മധുരം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. മധുരം കുറവുള്ള ചക്കയാണെങ്കിൽ മധുരം കൂട്ടി കൊടുക്കാം. അതൊക്കെ നമ്മൾ എടുക്കുന്ന ചക്കയുടെ മധുരത്തിനനുസരിച്ചിരിക്കും. ഇപ്പം ഞാൻ ഇത് നല്ല മധുരമുള്ള ചക്ക ആയതുകൊണ്ട് കുറച്ച് ശർക്കര മാത്രമേ എടുത്തിട്ടുള്ളൂ. മാവ് ഒന്നിച്ചിട്ട് ഇളക്കാതെ നമ്മൾ കുറേശ്ശെ ഇട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഇപ്പം ചക്കയും ശർക്കരയും തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ മാവ് നമ്മൾ ചേർത്ത് കൊടുത്താണ് ഇളക്കുന്നത്. ഒന്നിച്ച് മാവ് ഇട്ട് ഇളക്കിയാൽ ഇത് നല്ലപോലെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറേശ്ശെ മാവിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഞെവിടി ചക്കയിൽ നല്ല ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. പക്ഷെ അത്രയും കട്ടിയാവരുത്. ഇതിപ്പോൾ കറക്റ്റ് ഈ ചക്കയ്ക്ക് കറക്റ്റിനുള്ള മാവാണ് ഞാൻ ഇപ്പോൾ എടുത്തു വച്ചിരിക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി എടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ചക്കയപ്പത്തിൻ്റെ മാവിൻ്റെ പരുവം. ഇതുപോലെ കുഴച്ച് വേണം എടുക്കാൻ. ഇനി ഇതിനെ ഇലയിൽ പരത്തിയെടുക്കാം. അതിന് ഞാൻ ഇഡലിക്കുട്ടമാണ് അടുപ്പ് വെച്ചിരിക്കുന്നത്. അതിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ വട്ടയിലയെന്നും വട്ടത്താമര ഇലയെന്നും പറയും. ഇത് നമ്മുടെ ഇവിടെയൊക്കെ വട്ടത്താമര ഇലയെന്നാണ് പറയുന്നത്. ചിലയിടങ്ങളിൽ വട്ടയിലയെന്ന് പറയാറുണ്ട്. ഞാൻ ഇതിലാണ് ചക്കയപ്പം ഉണ്ടാക്കുന്നത്. അതിൽ കയ്യിൽ വെള്ളം ഒന്ന് തൊട്ടതിന് ശേഷം കുറച്ച് മാവെടുത്ത് ഇതിലേക്ക് ഒന്ന് പരത്തി കൊടുക്കും. ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് പൊതിഞ്ഞാണ് എടുക്കുന്നത്. ഇതുപോലെ പൊതിഞ്ഞ് ഇഡലി പാത്രത്തിൻ്റെ തട്ട് ഞാൻ വെച്ചിട്ടില്ല. ഇനി ആ തട്ടിനെ ഞാൻ തിരിച്ചാണ് ഇടുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞതിന് ശേഷം ഇഡലി പാത്രത്തിൻ്റെ തട്ടെടുത്ത് ഒന്ന് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ പുറത്ത് വെച്ചാണ് ആവിയിൽ വേവിക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ പൊതിഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ഇലയിലും ഇതുപോലെ മാവെടുത്ത് ഇതുപോലെ പരത്തി പൊതിഞ്ഞ് നമുക്കെടുക്കാം. എല്ലാ ഇലയിലും ഞാൻ മാവ് ഇതുപോലെ പരത്തി പൊതിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ച് വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കണം.
നല്ല ചൂടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോഴേക്ക് എല്ലാവർക്കും ബൈ ബൈ.